മലയാളികളുടെ പ്രിയ നായികമാർ എത്ര ദൂരെ പോയാലും അവരെയൊക്കെ മലയാളികൾക്ക് വലിയ ഇഷ്ടം തന്നെയായിരിക്കും എപ്പോഴും കൂടെ കൊണ്ട് നടക്കാറുമുണ്ട് അവരുടെ മക്കളുടെ വിശേഷങ്ങൾ ഉൾപ്പെടെ തന്നെ എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാക്കാറുമുണ്ട് അത്തരത്തിൽ കുറേ പേരാണ് ലിസി അങ്ങനെ തുടങ്ങി ഇതേ നിറയെ പേർ സുഹാസിനി ലിസി സീമ അങ്ങനെ തുടങ്ങി നിരവധി പേർ മലയാള സിനിമയ്ക്ക് ഒരു നല്ല കഥാപാത്രങ്ങൾ തന്നതോടെ തന്നെ ഇന്നും സജീവമായി നിൽക്കുന്ന രേവതി പോലുള്ളവരും മലയാള സിനിമയിലെ പഴയ നായികമാരെ ഓർമ്മിപ്പിക്കുന്നു എൺപതുകളിലെ തെന്നിന്ത്യൻ താരങ്ങൾ ഒത്തുചേർന്നു കഴിഞ്ഞാൽ ഇവരുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട് അത്തരത്തിലൊരു ഫോട്ടോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും നടിയും സംവിധായകമായ സുഹാസിനയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ദി ക്ലാസ് ഓഫ് എയ്റ്റീസ് എന്ന പേരുള്ള സംഘത്തിന് അക്കാലത്ത് തെന്നിന്ത്യൻ സിനിമയിൽ തിളങ്ങി നിന്നു ഈ അവസരം ആഘോഷിക്കാതെ എങ്ങനെ ഒത്തുചേർന്നാണ് താരങ്ങളുടെ ഫോട്ടോ ക്ലാസ് ഓഫ് എയ്റ്റിങ് വർഷത്തിൽ ഒരിക്കൽ അവർ ഒത്തുചേരുന്ന പതിവുണ്ടെന്നും അത് സുഹാസിനിയുടെ ഒരു കഴിവ് തന്നെയാണെന്നും എടുത്തു പറഞ്ഞുകൊണ്ടുള്ള സെൽഫിയാണ് ഒരു പുത്തൻ ചിത്രമായി ഇപ്പോൾ വൈറലാകുന്നത് ഇപ്പോൾ വാർഷിക മീറ്റിംഗിന്റെ ഭാഗമോത്തൊരു ഒത്തുചേരലിന്റെ ചിത്രമാണ് ശ്രദ്ധ നേടുന്നത് ദ ക്ലാസ് ഓഫ് എയ്റ്റിംഗ് സംഘം നടിയും അഭിനേത്രിയുമായ രേവതിയാണത് പങ്കുവച്ചിരിക്കുന്നത് രേവതിക്ക് കേരളം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചതിന്റെ ആഘോഷവേളയാണത് സുഹാസിനി ലിസി കുഷ്ബു അംബിക എന്നിവരെയും ചിത്രത്തിൽ കാണാം എൺപതുകളിൽ സുഹൃത്തുക്കൾ എന്റെ കേരള സംസ്ഥാന അവാർഡ് ആഘോഷിച്ചു യഥാർത്ഥ സുഹൃത്തുക്കൾ നിങ്ങളുടെ നേട്ടങ്ങൾ എപ്പോഴും സന്തോഷിക്കുന്നവരാണ് നിങ്ങളെയെല്ലാം സുഹൃത്തുക്കളായി ലഭിച്ചത് അനുഗ്രഹമായി കരുതുന്നു ഇത് സാധ്യമാക്കിയ എല്ലാവർക്കും നന്ദി ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു മൈ ഫ്രണ്ട്സ് ഫ്രം ക്ലാസ് ഓഫ് എയ്റ്റി സെലിബ്രേറ്റഡ് മൈ കേരള സ്റ്റേറ്റ് അവാർഡ് ജെനുവിൻ ഫ്രണ്ട്സ് എന്നായിരുന്നു സുഹാസിനെ കുറിച്ച് കുറിപ്പ് ഓൾവേസ് ഫീൽ ഹാപ്പി ഫോർ അച്ചീവ്മെന്റ്സ് അച്ചീവ്മെന്റ് ഭൂതകാലം എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് രേവതിക്ക് സംസ്ഥാന അവാർഡ് ലഭിച്ചത് ഇത് ഇതാദ്യമായാണ് മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന അവാർഡ് രേവതി തേടി എത്തുന്നതും കൂടുതൽ സിനിമ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ